നമസ്കാരം. ഇന്ത്യ ടുഡേ ഫാക്ട് ചെക്ക്. കൊടികളുമായി ഓടുന്ന ബി ജെ പി പ്രവർത്തകരുടെ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ കുറച്ച് ദിവസങ്ങളായി വൈറലാണ്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിൽ നിന്ന് പകർത്തിയത് എന്ന അവകാശവാദത്തോടൊപ്പമാണ് ഈ ചിത്രം പലരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത്. വർഷം തോറും നടന്നുവരുന്ന സംഖ്യയോട്ടം ഈ വർഷം പേരാമ്പ്രയിൽ നിന്ന് പൂർവാധികം ഭംഗിയായി തുടക്കമായി. ആശംസകൾ പേരാമ്പ്രയോട്ടം എന്ന കുറിപ്പിനൊപ്പമാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യ ടുഡേ ആന്റി ഫേക്ക് ന്യൂസ് വാറും നടത്തിയ അന്വേഷണത്തിൽ പോസ്റ്റിലെ വാദം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് കണ്ടെത്തി. എന്താണ് പേരാമ്പ്രയോട്ടം എന്നാണ് ഞങ്ങൾ ആദ്യം പരിശോധിച്ചത്. ഇക്കഴിഞ്ഞ മെയ് 9 കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിലുള്ള ബാദുഷാ സൂപ്പർ മാർക്കറ്റിലെത്തിയ ഒരു സംഘം ആളുകൾ ഹലാൽ സ്റ്റിക്കർ പതിക്കാത്ത ബീഫ് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ സൂപ്പർ മാർക്കറ്റിലെ 4 ജീവനക്കാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനുശേഷം രാഷ്ട്രീയ സംഘടനകളെല്ലാം പേരാമ്പ്രയിൽ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ ബി ജെ പി മാർച്ചിലെ മുദ്രാവാക്യം പ്രകോപനപരമായിരുന്നുവെന്ന് ആക്ഷേപമുയർന്നിരുന്നു. തുടർന്ന് മെയ് 11 വി എച്ച് പിയും യൂത്ത് ലീഗും നടത്തിയ പ്രകടനങ്ങൾ നേർക്കുനേർ വരികയും സംഘർഷം ഒഴിവാക്കാൻ പോലീസ് ഇടപെടുകയുമുണ്ടായി. യൂത്ത് ലീഗ് പ്രവർത്തകർ സംഘടിച്ചതോടെ സംഘപരിവാറുകാർക്ക് പിന്തിരിയേണ്ടി വന്നു എന്ന അവകാശത്തോടൊപ്പം പേരാമ്പ്രയോട്ടം എന്ന പ്രയോഗം സമൂഹ മാധ്യമങ്ങളിൽ മുസ്ലിം ലീഗ് അനുകൂല പ്രൊഫൈലുകൾ ഉപയോഗിച്ചു തുടങ്ങുകയായിരുന്നു. ബി ജെ പി പ്രവർത്തകരെ പരിഹസിക്കാൻ സമൂഹ മാധ്യമങ്ങളിൽ ഉപയോഗിക്കുന്ന എടപ്പാളോട്ടം, കൊട്ടാരക്കരയോട്ടം എന്നീ പ്രയോഗങ്ങളുടെ ചുവട് പിടിച്ചാണ് പേരാമ്പ്രയോട്ടം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. എന്നാൽ ഇപ്പോൾ പേരാമ്പ്രയോട്ടം എന്ന പേരിൽ പ്രചരിക്കുന്ന ചിത്രം പഴയതാണെന്ന് പലരും കമന്റുകളിൽ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. യുവമോർച്ച പാനൂർ എന്ന ഫേസ്ബുക്ക് പേജിലേക്കുള്ള ലിങ്ക് കമന്റിൽ പലരും പങ്കുവച്ചിട്ടുണ്ട്. ഇത് പരിശോധിച്ചപ്പോൾ 2020 സെപ്റ്റംബർ 21 ഒരു നീണ്ട കുറിപ്പിനൊപ്പം ഇപ്പോൾ പ്രചരിക്കുന്ന ചിത്രം അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഞങ്ങൾക്ക് കണ്ടെത്താനായി. ഈ പോസ്റ്റിലെ വിവരപ്രകാരം ആരോഗ്യമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് പാനൂരിലെ ബി ജെ പി പ്രവർത്തകർ നടത്തിയ മാർച്ചിലെ ചിത്രമാണിത്. മന്ത്രി കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. ചിത്രം അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന സെപ്റ്റംബർ 21 തന്നെയാണ് മാർച്ച് നടന്നതെന്നും ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ പേജിൽ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിഷേധത്തെ പറ്റിയുള്ള ഒരു പ്രാദേശിക വാർത്താ റിപ്പോർട്ടും പങ്കുവച്ചിരിക്കുന്നത് കണ്ടെത്താനായി. റിപ്പോർട്ട് പ്രകാരം അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ ശൈലജയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് യുവമോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തുകയും റോഡ് ഉപരോധിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി ഇവരെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കെ ടി ജലീലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ മാർച്ചിൽ കണ്ണൂർ ബി ജെ പി ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റതായും പറയുന്നുണ്ട്. തുടർന്ന് പോലീസ് ബാരിക്കേഡിലേക്ക് കൊടികളുമായി ഓടിക്കയറുന്ന കുറച്ച് പ്രവർത്തകരുടെ ദൃശ്യങ്ങളും റിപ്പോർട്ടിൽ കണ്ടെത്താനായി. പ്രചരിക്കുന്ന ചിത്രത്തിലുള്ള പ്രവർത്തകർ തന്നെയാണ് ഇവരെന്നും ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ചിത്രം പകർത്തിയിരിക്കുന്നതെന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാനായി. പേരാമ്പ്രയോട്ടം എന്ന തലക്കെട്ടോടെ പലരും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന ഈ ചിത്രം 2020 കണ്ണൂരിൽ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ നടത്തിയ സമരത്തിനിടയിൽ പകർത്തിയതാണെന്ന് ഇതിനാൽ ഉറപ്പിക്കാനായി.